ഉദരായ സകലരുമേ. ഫെബ്രുവരി 21 വിശുദ്ധ പീറ്റർ ഡാമിയൻ മെത്രാൻ വേദപാരംഗതൻ. റവന്ന നഗരത്തിൽ കുലീനമെങ്കിലും ദരിദ്രമായ ഒരു വലിയ കുടുംബത്തിലെ ഇളയ പുത്രനായിട്ടാണ് പീറ്റർ ജനിച്ചത്. ഒരു കുട്ടിയെയും കൂടി വളർത്താനുള്ള ഭാരമോർത്ത് അമർഷം പ്രദർശിപ്പിച്ച മൂത്ത മകൻ്റെ ക്രൂര സംതൃപ്തിക്കു വേണ്ടി അമ്മ ശിശുവിന് അമ്മിഞ്ഞ നൽകിയില്ല. പട്ടിണി കിടന്ന് മരിക്കാറായ ശിശുവിന് ഒരു അയൽവാസി ഭക്ഷണം കൊടുത്തു. ബാല്യകാലത്തു തന്നെ പീറ്ററിൻ്റെ മാതാപിതാക്കന്മാർ മരിച്ചു. ഒരു ജ്യേഷ്ഠ സഹോദരൻ അവനെ പന്നിനോട്ടക്കാരനായി നിയോഗിച്ചുവെങ്കിലും ശരിക്ക് ഭക്ഷണം കൊടുത്തില്ല. കഷ്ടപ്പെടുന്ന കുഞ്ഞാടിൻ്റെ ഭക്തിയും സാമർഥ്യവും മനസ്സിലാക്കിയ അവൻ്റെ വൈദിക സഹോദരൻ ഡാമിയനെ തൻ്റെ കൂടെ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകി. പാർമ സർവകലാശാലയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി 25-ാമത്തെ വയസ്സിൽ അവിടെ തന്നെ അധ്യാപകനായി ജോലി ആരംഭിച്ചു. സർവകലാശാലയിലെ ലൗകായകത്വം യുവാവിനെ ഇഷ്ടപ്പെടാത്തതിനാൽ 28-ാമത്തെ വയസ്സിൽ ഫൊന്തെ അവല്ലാന ആശ്രമത്തിൽ ചേർന്ന് സന്യാസം ആശ്ലേഷിച്ചു. നവസന്യാസിയായിരിക്കുമ്പോഴും അതിനുശേഷവും അതിരുകടന്ന പ്രായശ്ചിത്തം ചെയ്ത് ക്ഷീണിച്ചു. അവിടെ അദ്ദേഹം വേദശാസ്ത്ര പണ്ഡിതനായി സഹോദര സന്യാസികളെ പഠിപ്പിക്കാൻ തുടങ്ങി. വിശുദ്ധ റൊമുവാൾഡിൻ്റെ ജീവചരിത്രം അദ്ദേഹം രചിച്ചു. 1043 ഫോന്തെ അവല്ലാന ആശ്രമത്തിൽ പീറ്റർ പ്രയോറായി. മരണം വരെ ആ സ്ഥാനം അദ്ദേഹം അലങ്കരിച്ചു. തിരുസഭയുടെ നവീകരണത്തിലും അദ്ദേഹം ശ്രദ്ധിച്ചു. 1057 പീറ്ററിനെ ഓസ്ട്രിയയിലെ മെത്രാനാക്കുകയും കർദിനാളായി ഉയർത്തുകയും ചെയ്തു. കർദിനാൾ സ്ഥാനം അദ്ദേഹം വേണ്ടെന്ന് ഷഠിച്ചുവെങ്കിലും മാർപ്പാപ്പയുടെ നിർബന്ധത്തിന് അദ്ദേഹം അവസാനം വഴങ്ങി. പല കേസുകളും തർക്കങ്ങളും മധ്യസ്ഥം പറഞ്ഞ് തീർക്കാൻ മാർപ്പാപ്പ കാർഡിനൽ ഡാമിയനെ നിയോഗിച്ചിട്ടുണ്ട്. കരുണാമിശ്രണമായ അദ്ദേഹത്തിൻ്റെ നയം സദാ വിജയം വരിച്ചിരുന്നു. ആൻറ്റി പോപ്പായിരുന്ന മാഡലൂസിനെ അനുകൂലിച്ച റവന്ന ശീഷ്മക്കാരെ സ്ഥലം ആർച്ച് ബിഷപ്പ് മഹറോൻ ചൊല്ലി. കാർഡിനൽ ഡാമിയൻ അത്യധികം അധ്വാനിച്ച് മഹറോനിൽപ്പെട്ടവരെയെല്ലാം തിരുസഭയുമായി രമ്യതപ്പെടുത്തി. 1072 ഫെബ്രുവരി 21-ാം തീയതി പീറ്റർ ഡാമിയൻ നിര്യാതനായി. 1828 12-ാം ലയോൺ മാർപ്പാപ്പ അദ്ദേഹത്തെ വേദപാരംഗതനെന്ന് നാമകരണം ചെയ്തു. കയ്യിൽ ചമ്മട്ടിയോടുകൂടിയോ പേപ്പൽ ബൂളയോടുകൂടിയോ ആണ് അദ്ദേഹത്തിൻ്റെ ചിത്രം വരയ്ക്കുന്നത്. വിചിന്തനം: ക്രിസ്തുവും സഭാസേവനവും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രഥമ സ്നേഹമായിരിക്കട്ടെ. വിശുദ്ധരായ സകലരുമേ.